24ൻ്റെ നഷ്ടങ്ങൾ എല്ലാ വർഷത്തിനുമുണ്ടെങ്കിലും എങ്കിലും പുതുവർഷത്തിൻ്റെ തിരശീലയ്ക്ക് പിന്നിലൊളിക്കുന്ന 24ൻ്റെ നഷ്ടത്തെ നമുക്കോർക്കാതിരിക്കാൻ വയ്യ. തീരാ നഷ്ടങ്ങൾ ഒരുപാടാണ്. നാടിനെയും നാട്ടുകാരെയും തുടച്ചു നീക്കിയ പ്രകൃതി ദുരന്തങ്ങൾ. കണ്ണും മനസ്സും മറന്ന് ഒത്തൊരുമയോടെ മലയാള ജനത ഓടി നടന്ന ഒരു ദിവസമുണ്ടായിരുന്നു. പിന്നെ കലയെ സ്നേഹിച്ച, കഥയെ പ്രേമിച്ച കലാകുലപതികളെ നഷ്ടമായി. ഞാനും നഷ്ടമാകും നാളെ, നിങ്ങളും നഷ്ടമാകും നാളെ. എങ്കിലും സ്വാർത്ഥത മറന്ന് നമ്മെ സ്നേഹിച്ച, നമ്മെ ചിരിപ്പിച്ച, നമ്മെ ചിന്തിപ്പിച്ച, ദൃശ്യഭംഗി കൊണ്ട് നമ്മുടെ കണ്ണും മനസ്സും നിറയിച്ചതെല്ലാം കൈവിട്ടു പോകുമ്പോൾ പോയ വർഷത്തെ അറിഞ്ഞുകൊണ്ടെങ്കിലും അറിവില്ലാതെയെങ്കിലും ശപിക്കാതെ വയ്യ. ഇതെല്ലാം സത്യമാണ്, ഇതെല്ലാം തുടരുമെങ്കിലും എല്ലാം പ്രകൃതിക്കും മനുഷ്യനും അതീതമാണെന്ന് വിശ്വസിച്ചുകൊണ്ടു തന്നെ നമുക്ക് വരുന്ന പുതുവർഷത്തെ സ്നേഹത്തോടെ ആദരവോടെ വരവേൽക്കാം. വരും വരായ്വകൾ സത്യമാണെങ്കിലും ഇനിയും നല്ല സത്യങ്ങൾ മാത്രം, നല്ല നാട്ടറിവുകൾ മാത്രം നമുക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സ്വാർത്ഥതയോടെയാണെങ്കിലും പോയ വർഷങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും നിങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ കാലത്തിൻ്റെയും വെറും കളിപ്പാട്ടങ്ങളാണ് നമ്മൾ. ചതുരംഗത്തിലെ വെറും കളിപ്പാട്ടങ്ങൾ. എങ്കിലും പറയാം, ആശംസിക്കാം, ഈ വർഷമെങ്കിലും നല്ലതാവട്ടെ. ഈ പുതുവർഷം എല്ലാവർക്കും നല്ലതാകട്ടെ. ഇനിയൊരു ദുരന്തമുണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, നാട്ടിലും നാട്ടുകാർക്കും.